അവൻ ഗോൾ ഹൗസ് ഓൾഡ് ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ. മംഗല്യ സ്വപ്നങ്ങൾക്ക് ചാരുതേകാൻ കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് പയ്യന്നൂർ. പയ്യന്നൂർ റൂറൽ ബാങ്ക്, വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ. കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയാ സ്കൂളിന് സമീപം, ബൈപാസ് റോഡ്, പയ്യന്നൂർ. പ്യൂരിറ്റി ഗോൾഡ്, പ്യുവർ ട്രഡീഷൻ, മനോഹർ ജ്വല്ലറീസ്, ജ്വൽ ഹൗസ്, ജ്വൽ ജംഗ്ഷൻ, പയ്യന്നൂർ, സിൻസ് 1938. ബാഗ് ബസാർ നിയർ ഹോട്ടൽ ടോപ് സ്റ്റാർ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, മെയിൻ റോഡ്, പയ്യന്നൂർ. കോഓപ്പറേറ്റീവ് നാഷണൽ കോളേജ്, പെരുമ്പ, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. കാണാം ആദ്യം പ്രധാന വാർത്തകൾ. മാടായിയിൽ ഖനനം ചെയ്ത 35 ഏക്കർ സ്ഥലത്ത് മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം സംരക്ഷിച്ച ബയോഡൈവേഴ്സിറ്റി ഏരിയയാക്കി മാറ്റാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ട് KCCPL ചെയർമാൻ TV രാജേഷ്, MD ആനക്കെ ബാലകൃഷ്ണൻ എന്നിവർ ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ചു. മൈനിംഗ് ഏരിയയെ വീണ്ടെടുക്കുന്ന ഒരു മോഡൽ പ്രൊജക്ടായാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഷോപ്രിക്സ് ഷോപ്പിംഗ് മാളിൽ ഉണ്ടായത് വൻ തീപിടുത്തം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. 3 കോടിയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. പള്ളിക്ക് ചുറ്റുമുള്ള 1/2 ഏക്കറിലേറെ സ്ഥലത്ത് ഒറ്റയ്ക്ക് കൃഷി ചെയ്ത് മികച്ച വിളവുണ്ടാക്കി പഴയങ്ങാടിയിലെ നെരുവമ്പ്രം സെന്റ് ഫ്രാൻസിസ് അസീസി ചർച്ച് വികാരി ഫാദർ മാത്യു കുഴിമലയിൽ. 16 വർഷമായി വൈദിക സേവനം നടത്തിയ എല്ലായിടത്തും നിലമൊരുക്കി കൃഷിയോഗ്യമാക്കി നട്ടുനനച്ച് മികച്ച നേട്ടം കൊയ്തിട്ടുണ്ട് ഈ വൈദികൻ. അത്യപൂർവമായ അസുഖം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷാൻ തലശ്ശേരി നടത്തുന്ന ജീവകാരുണ്യ യാത്ര കാസർഗോഡ് ജില്ല പിന്നിട്ടു. ജീവകാരുണ്യ യാത്രയ്ക്ക് തൃക്കരിപ്പൂർ തണൽ ബ്ലഡ് ഡൊണേഴ്സിന്റെ സഹകരണത്തോടെ നൽകിയ സ്വീകരണ യോഗം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മാടായിയിൽ ഖനനം ചെയ്ത 35 ഏക്കർ സ്ഥലത്ത് മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം സംരക്ഷിച്ച് ബയോഡൈവേഴ്സിറ്റി ഏരിയയാക്കി മാറ്റാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ട KCCPL ചെയർമാൻ TV രാജേഷ്, MD ആനക്കെ ബാലകൃഷ്ണൻ ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ചു. മൈനിംഗ് ഏരിയയെ വീണ്ടെടുക്കുന്ന ഒരു മോഡൽ പ്രൊജക്ടായിട്ടാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. നിരവധി വർഷങ്ങളായി പഴയങ്ങാടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളും ജനപ്രതിനിധികളും ഒരുപോലെ ഉന്നയിക്കുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ജൈവ വൈവിധ്യ പ്രദേശമായ മാടായിപ്പാറയിലെ ജൈവ വ്യവസ്ഥ പൂർണ്ണമായും തിരിച്ചുപിടിക്കുവാൻ സഹായകരമാകും വിധമാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ നേരിട്ടോ അല്ലാതെയോ ഉള്ള പ്രവർത്തന ഫലമായി പ്രകൃതിക്ക് എന്തെങ്കിലും ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതേ പൊതുമേഖലാ സ്ഥാപനം തന്നെ സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടുകൂടി നേരത്തെ ഉണ്ടായതിനേക്കാളും ഭംഗിയായി പ്രദേശത്തെ വീണ്ടെടുക്കുക എന്ന പ്രവർത്തനം പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പരിസ്ഥിതി സൗഹൃദ പദ്ധതികൾ മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും തരത്തിൽ പ്രകൃതിക്ക് പ്രയാസകരമാകുന്ന പദ്ധതികൾ കൊണ്ടുവന്നാൽ തീർച്ചയായും അത് വീണ്ടും പുനഃസൃഷ്ടിക്കണമെന്ന സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ഒരു നയത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ബഹുമാനപ്പെട്ട ചെയർമാൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയെയും അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയെയും കണ്ടപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ 3 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത് ഈ സാമ്പത്തിക വർഷം തന്നെ ഇതിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നുള്ളത്. ഖനനം ചെയ്ത 35 ഏക്കർ സ്ഥലത്ത് മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കുവാനും ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കുവാനും ഉതകും വിധം ഒരു ബയോഡൈവേഴ്സിറ്റി ഏരിയയായി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുകയെന്ന് ചെയർമാൻ TV രാജേഷ് പറഞ്ഞു. 35 ഏക്കറാണ് നിലവിൽ മാടായിപ്പാറയിൽ KCCPL 2015 വരെയായി ഖനനം ചെയ്തിട്ടുള്ളത്. ഈ മേഖലയെ വീണ്ടെടുക്കാൻ, ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കാൻ കഴിയത്തക്ക നിലയിൽ മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം ഈ പ്രദേശത്തെ കൂടി വ്യാപിപ്പിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു ബയോഡൈവേഴ്സിറ്റി ഏരിയയായി ഈ മൈനിങ് പൂർത്തിയായ 35 ഏക്കറെ മാറ്റിയെടുക്കുക എന്ന ഒരു പ്രൊജക്റ്റ് ഞങ്ങൾ തയ്യാറാക്കുകയും അത് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ KN ബാലഗോപാലും
വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവും ഈ പദ്ധതിയോട് വളരെ അനുഭാവപൂർണമായ നിലപാടാണ് സ്വീകരിച്ചത്. സംസ്ഥാന സർക്കാരിന് പദ്ധതി സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അനുമതി ലഭിക്കുകയും ചെയ്തു. 3.10 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. നിലവിൽ ഖനനം ചെയ്ത സ്ഥലത്ത് വളർന്ന അക്യേഷ്യ മരങ്ങൾക്ക് പകരം പ്രകൃതിക്ക് ദോഷം ചെയ്യാത്ത മരങ്ങളും സസ്യങ്ങളും എല്ലാം വച്ചുപിടിപ്പിക്കുമെന്ന് MD ആനക്കൈ ബാലകൃഷ്ണൻ പറഞ്ഞു. 5 മാസത്തിനുള്ളിൽ ചുമതലപ്പെടുത്തിയ ഏജൻസി DPR തയ്യാറാക്കി നൽകും. തുടർന്ന് പദ്ധതി നടപ്പിലാക്കും. മൈനിങ് ഏരിയയെ വീണ്ടെടുക്കുന്ന ഒരു മോഡൽ പ്രൊജക്റ്റായാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഷോപ്രിക്സ് ഷോപ്പിംഗ് മാളിൽ ഉണ്ടായത് വൻ തീപിടുത്തം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. 3 കോടിയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഷോപ്രിക്സ് ഷോപ്പിംഗ് മാൾ കെട്ടിടത്തിൽ വൻ തീപിടുത്തമുണ്ടായി. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയായിരുന്നു മാളിലെ 3-ാം നിലയിൽ ഗൃഹോപകരണങ്ങളുടെ നില പൂർണ്ണമായും കത്തിനശിച്ചത്. ഉടനെ തന്നെ പയ്യന്നൂരിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. തീ നിയന്ത്രണ വിധേയമല്ലാത്തതിനെ തുടർന്ന് കണ്ണൂർ, തളിപ്പറമ്പ, പെരിങ്ങോം, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തുകയായിരുന്നു. 3 മണിക്കൂറോളം നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് തീ അണച്ചത്. ഫയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടൽ മറ്റു സ്ഥാപനങ്ങളിലേക്കും മറ്റും തീ പടരുന്ന ഭീകര സാഹചര്യം ഒഴിവാക്കുകയായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. നേരത്തെയും ഇവിടെ സമാന രീതിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പഴയങ്ങാടിയിലെ നെരുവമ്പ്രം സെന്റ് ഫ്രാൻസിസ് അസിസി ചർച്ച് വികാരി ഫാദർ മാത്യു കുഴിമലയിൽ അല്പം വ്യത്യസ്തനാണ്. പള്ളിക്ക് ചുറ്റുമുള്ള 1.5 ഏക്കറിലേറെ സ്ഥലത്ത് ഒറ്റയ്ക്ക് കൃഷി ചെയ്ത മികച്ച വിളവ് നേടിയിരിക്കുകയാണ് ഇദ്ദേഹം. രാവിലെ പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞ് നേരെ തോട്ടത്തിലെത്തി നിലമുരുക്കലും കൃഷിപരിപാലനവും എല്ലാം കഴിഞ്ഞാൽ പിന്നെ അസിസി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മാനേജർ ജോലിയിൽ വ്യാപൃതനാവും. വീണ്ടും വൈകിട്ട് കൃഷിയിലേക്ക് തന്നെ. നെരുവമ്പ്രം സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളിയിലെത്തിയിട്ട് 2 വർഷമായതേയുള്ളൂ. പള്ളിക്ക് ചുറ്റും വാഴയും കപ്പ, മഞ്ഞൾ, ഇഞ്ചി, കൂർക്ക, മധുരക്കിഴങ്ങ്, ചോളം, മറ്റു പച്ചക്കറികൾ എന്നിവയെല്ലാം നട്ടുനനച്ച് വിളയിക്കുകയാണ് ഫാദർ മാത്യു കുഴിമലയിൽ. കൃഷിപ്പണിയെല്ലാം ഒറ്റയ്ക്കാണ്. വെറുതെ കാടുപിടിച്ച് കിടന്ന നിലമെല്ലാം ഒരുക്കി കൃഷിയോഗ്യമാക്കി നട്ടുനനച്ചു. അതിൽ നിന്ന് 100 മേനി വിളവും കഴിഞ്ഞ തവണ ലഭിച്ചുവെന്ന് ഫാദർ പറയുന്നു. ഞാൻ സാധാരണഗതിയിൽ പള്ളിയിലെ സർവീസ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ ഏകദേശം 9 മണി വരെ ഞാൻ അധ്വാനിക്കും. അതിനുശേഷം വൈകുന്നേരങ്ങളിൽ സ്കൂൾ ക്ലാസ് എല്ലാം കഴിഞ്ഞ ശേഷം 4 തുടങ്ങി വൈകുന്നേരം 7 മണി വരെ അധ്വാനിക്കും. ആ സമയമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയമൊക്കെയാണ് ഇതിനു വേണ്ടി ഞാൻ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് കൃഷിയിൽ? നല്ല കൃഷിക്ക് ഞാൻ അധികം രാസവളം ഉപയോഗിക്കാറില്ല, ജൈവവളം തന്നെയാണ്. പ്രത്യേകിച്ച് ചാണകം ഉണ്ടായിരുന്ന കോഴിവളമുണ്ട്, ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ലഭിക്കുന്ന പച്ചക്കറികൾ വരുന്നവർക്ക് ചെറിയ നിരക്കിൽ വിൽക്കും. ഈ തുക നിക്ഷേപ പെട്ടിയിലിടാനാണ് പറയാറുള്ളത്. കഴിഞ്ഞ തവണ ഇങ്ങനെ ലഭിച്ച തുക ഉപയോഗിച്ച് സ്കൂളിലേക്ക് മികച്ച വോളിബോൾ കോർട്ടുണ്ടാക്കി. ഇക്കുറി ലഭിക്കുന്ന തുകയും അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ വിനിയോഗിക്കുമെന്നാണ് ഫാദർ പറയുന്നത്. വയനാടാണ് സ്വദേശം. 16 വർഷത്തെ വൈദിക സേവനത്തിനിടയിൽ ജോലി ചെയ്ത എല്ലായിടത്തും കൃഷി ചെയ്തിട്ടുണ്ട്. ഇനിയും ഇത് തുടരുമെന്നും എല്ലാവരും കൃഷിയിലേക്ക് വരണമെന്നുമാണ് ഫാദർ പറയുന്നത്. ന്യൂസ് ബ്യൂറോ, പഴയങ്ങാടി.
അത്യപൂർവമായ അസുഖം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന യുവതിയായ വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷാൻ തലശ്ശേരി നടത്തുന്ന ജീവകാരുണ്യ യാത്ര ആദ്യ ജില്ല പിന്നിട്ടു. ജീവകാരുണ്യ യാത്രയ്ക്ക് തൃക്കരിപ്പൂർ തണൽ ബ്ലഡ് ഡൊണേഴ്സിന്റെ സഹകരണത്തോടെ നൽകിയ സ്വീകരണ യോഗം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു. അത്യപൂർവമായ ക്യാൻസർ ബാധിച്ച് തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൽ ഗുരുതര നിലയിൽ ചികിത്സയിൽ കഴിയുന്ന 27 വയസ്സുകാരി ഫരീദയുടെ ജീവൻ രക്ഷിക്കാൻ സഹായ അഭ്യർത്ഥനയുമായാണ് പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷാൻ തലശ്ശേരിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ യാത്ര നടത്തുന്നത്. രണ്ട് പിഞ്ചുമക്കളുടെ മാതാവായ ഫരീദ എന്ന വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാനായി 6 മാസം ചികിത്സ പൂർത്തീകരിക്കാൻ 1,62,00,000 രൂപയാണ് മലബാർ ക്യാൻസർ സെന്റർ പറഞ്ഞിട്ടുള്ളത്. 1 മാസം 4 തവണ നൽകുന്ന കുത്തിവയ്പ്പിന് 27,00,000 രൂപ ചിലവ് വരും. മുടക്കമില്ലാതെ 6 മാസം ചികിത്സ നടത്തണം. അത്യപൂർവമായ PNH എന്ന മാരക രോഗം മൂലം ഓക്സിജൻ മെഷീന്റെ സഹായത്തോടെയാണ് ഫരീദ ജീവിക്കുന്നത്. ജീവൻ രക്ഷിക്കാനുള്ള അവസാന ശ്രമമെന്ന നിലയിൽ ആരംഭിച്ചിട്ടുള്ള ജീവകാരുണ്യ യാത്രയിൽ ജനങ്ങളിൽ നിന്ന് നേരിട്ട് പണം സ്വരൂപിക്കുകയും സോഷ്യൽ മീഡിയയിൽ ചാരിറ്റി വീഡിയോ ഷെയർ ചെയ്യിക്കുക എന്നുകൂടി ലക്ഷ്യമിട്ടാണ് യാത്ര നടത്തുന്നത്. മഞ്ചേശ്വരത്തു നിന്നും 1 ആഴ്ച മുൻപ് ആരംഭിച്ച യാത്ര ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ 7 ദിവസമായി പര്യടനം നടത്തിയാണ് സമാപന യോഗം തൃക്കരിപ്പൂരിൽ നടന്നത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജീവകാരുണ്യ യാത്രയ്ക്ക് തൃക്കരിപ്പൂർ തണൽ ബ്ലഡ് ഡൊണേഴ്സിന്റെ സഹകരണത്തോടെ നൽകിയ സ്വീകരണ യോഗം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേശ്വരം മുൻ MLA MC ഖമറുദ്ദീൻ, ഡോക്ടർ OT നബിൽ, അസ്ലം കൈതക്കാട്, OT ജലീൽ, നാസർ കോക്കാക്കടവ് എന്നിവർ സംസാരിച്ചു. ജീവകാരുണ്യ യാത്രയിൽ അമർഷാൻ തലശ്ശേരിക്കൊപ്പം നിസാർ ഉദുമ, ഫായിസ് കണ്ണൂർ, അസീസ് മാണിക്കോത്ത്, ഇല്യാസ് തൃശൂർ, MK നൂറുദ്ദീൻ, സുബി അടിവാരം, ആബിദ കൊടിയേരി, ഷാഫി മധൂർ, സുബേദ പെരുമ്പട്ട, റസാഖ് തൃശൂർ എന്നിവർ സ്ഥിരം അംഗങ്ങളാണ്. ഫരീദയുടെ ചികിത്സയ്ക്കാവശ്യമായ 1,62,00,000 രൂപ സ്വരൂപണം പൂർത്തിയാകുന്ന ജില്ലയിൽ യാത്ര അവസാനിപ്പിക്കുമെന്ന് യാത്രാ നായകൻ അമർഷാൻ പറഞ്ഞു. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. അഴിമതി ഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് വഞ്ചനാ ദിനാചരണവും പ്രതിഷേധ പ്രകടനവും നടത്തി. പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് KJയരാജ് ഉദ്ഘാടനം ചെയ്തു. അടിയന്തര സഹായം നൽകാത്ത കേന്ദ്ര സർക്കാരിനെതിരെ കള്ളക്കണക്കും ഫണ്ടുതട്ടിപ്പും നടത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ അഴിമതി ഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായി പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് KJയരാജ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസിന്റെയും UDFന്റെയും 100 കണക്കിന് വോളണ്ടിയർമാർ രാപ്പകലിൽ വയനാടിലെ മുണ്ടക്കയിലെത്തിയിരുന്നു. അവിടെ അവരൊക്കെ ഓരോ ദിവസവും ചെയ്ത സേവന പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. JCB ഓണർമാർ അവിടെ അവരുടേതായ JCB വിട്ടുകൊടുത്തുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീയായി നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നൽകിയത്. അതുപോലെ തന്നെ സാമൂഹ്യ അടുക്കള പോലുള്ള കാര്യങ്ങളിൽ യൂത്ത് ലീഗും. പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പിലാക്കൽ അശോകൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് DK ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. VM പീതാംബരൻ, N ഗംഗാധരൻ, മണിയറ ചന്ദ്രൻ, MME ദാമോദരൻ നമ്പൂതിരി, CK ദിനേശൻ, C അനിൽകുമാർ, ഭരത് ദീപി, അർജുൻ കോറോം, അർഷാദ് കൊവ്വായി, ബൈജുലാൽ കേളോത്ത്, സത്യൻ കൊറ്റി, സനൂപ് മോഹൻ, അനിൽകുമാർ കണ്ടോത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. വേറിട്ട വായനാനുഭവം പകർന്ന് പാലക്കുന്ന് പാഠശാല വായനായനം പരിപാടി. ലോകത്താകെയുള്ള സ്ത്രീപക്ഷ ചിന്തകൾക്ക് മുതൽക്കൂട്ടാണ് KR മീരയുടെ കഥാപാത്രങ്ങളെന്ന് പുതിയ തലമുറയിലെ എഴുത്തുകാരി തേജസ്വിനി P പറഞ്ഞു. ലോകത്താകെയുള്ള സ്ത്രീപക്ഷ ചിന്തകൾക്ക് മുതൽക്കൂട്ടാണ് KR മീരയുടെ കഥാപാത്രങ്ങളെന്ന് പുതിയ തലമുറയിലെ എഴുത്തുകാരി തേജസ്വിനി പറഞ്ഞു. പാലക്കുന്ന് പാഠശാല ഗ്രന്ഥാലയം സംഘടിപ്പിച്ച വായനായനം പരിപാടിയിൽ KR മീരയുടെ ഖബർ എന്ന നോവൽ പരിചയപ്പെടുത്തുകയായിരുന്നു തേജസ്വിനി. കൊടക്കൽ മധുമാഷിന്റെ വീട്ടുമുറ്റത്തായിരുന്നു വേദിയൊരുങ്ങിയത്. സംഘാടക സമിതി ചെയർമാൻ ശശിധരൻ ആലപ്പടമ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആൺകോയ്മയുടെ ചങ്ങലയിൽ തളച്ചിടുന്ന പെൺജീവിതങ്ങൾ തങ്ങളുടെ ചിന്താശക്തി കൊണ്ട് പ്രതിരോധം തീർക്കുന്നതായ മീരയുടെ കഥകൾ നൽകിയ വായനാനുഭവം പകർന്നു നൽകി. പാരമ്പര്യ ആചാരങ്ങൾ പൊട്ടിച്ച് സ്വാതന്ത്ര്യത്തിന്റെ ആകാശത്തിലേക്ക് പരന്നുയരുന്ന ഭാവനയെപ്പോലെ
നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ആരാച്ചാർ, മീര സാധു, ആ മരത്തെയും മറന്നു ഞാൻ, സൂര്യനെ അണിഞ്ഞ സ്ത്രീ തുടങ്ങിയ രചനകളിലും കരുത്തരായ സ്ത്രീ കഥാപാത്രങ്ങളെ തന്നെ വായിച്ചെടുക്കാൻ സാധിക്കും. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കൊടക്കാട് നാരായണൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ വി രമണി, മധു, ദിവ്യ, ഷൈനി പി ടി, കൊടക്കൽ ജാനകി അമ്മ, പ്രസന്ന എ എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. പെരിങ്ങോം പോത്താങ്കണ്ടം ആനന്ദഭവനത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രുതം പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കും. 2024 സെപ്റ്റംബർ 21 മുതൽ 29 വരെ വൈകിട്ട് 7 മണി മുതൽ പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രഭാഷണ പരിപാടിയിൽ ഉന്നതരായ വാഗ്മികൾ പ്രഭാഷണം നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ പയ്യന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെരിങ്ങോം പോത്താങ്കണ്ടം ആനന്ദഭവനം സംഘടിപ്പിക്കുന്ന ശ്രുതം പ്രഭാഷണ പരമ്പര 2024 സെപ്റ്റംബർ 21 മുതൽ 29 വരെ വൈകിട്ട് 7 മണി മുതൽ പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ നടക്കും. സെപ്റ്റംബർ 21 വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന പ്രാരംഭ സമ്മേളനത്തിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ, ടി ഐ മധുസൂദനൻ എംഎൽഎ, അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, എം എ മുംതാസ് ടീച്ചർ തുടങ്ങിയവർ പങ്കെടുക്കും. 21 ശ്രുതം പ്രഭാഷണ പരമ്പരയിൽ ചിന്മയ മിഷന്റെ കേരള ഘടകത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമുള്ള സ്വാമി വിവിക്താനന്ദ സരസ്വതി പ്രഭാഷണം നടത്തും. സെപ്റ്റംബർ 22 സാംസ്കാരിക കലാ സാഹിത്യ സംഗീത പരിപാടികളിലൂടെ ശ്രേഷ്ഠനായ സൂര്യകൃഷ്ണമൂർത്തി പ്രഭാഷണം നടത്തും. സെപ്റ്റംബർ 22 സംസ്കൃത പണ്ഡിതൻ ഡോക്ടർ കൊമ്പംകുളം വിഷ്ണു സോമയാജി പാടും. സെപ്റ്റംബർ 23 സ്വാമി കൃഷ്ണാനന്ദ ഭാരതിയും ഡോക്ടർ ഗബ്രിയൽ മാർ ഗ്രിഗോറിയസ് മെത്രപ്പൊലിത്തയും പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കും. സെപ്റ്റംബർ 24 ശാസ്ത്ര പണ്ഡിതനും വാഗ്മിയുമായ ഡോക്ടർ എം മോഹൻദാസും, സെപ്റ്റംബർ 25 ചലച്ചിത്ര സംവിധായകൻ അലി അക്ബറും പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കും. സെപ്റ്റംബർ 26 ശാസ്ത്രാതീത തലത്തിൽ വസ്തുതകളെ വിശകലനം നടത്തിയ അനുഭവത്തിൽ ഉയർന്ന തലം കണ്ടെത്തിയ വി എം ശ്രീകാന്ത് എൽഎൽഎം പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്ത് സംസാരിക്കും. സെപ്റ്റംബർ 26 ഭാഷാ അധ്യാപകൻ, ഗവേഷണ മാർഗദർശി, സാഹിത്യ വിമർശകൻ, സംഘാടകൻ, പ്രഭാഷകൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ എ എം ഉണ്ണികൃഷ്ണൻ സംസാരിക്കും. 27 സി വി രവീന്ദ്രൻ ഐ പി എസും കേരള സംസ്ഥാന പോലീസ് മേധാവിയായി ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ഐ പി എസും ശ്രുതം പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കും. 28 കേരള കലാമണ്ഡലത്തിൽ പബ്ലിസിറ്റി വിഭാഗത്തിൽ ഉദ്യോഗസ്ഥനായി ഡെപ്യൂട്ടി രജിസ്ട്രാർ തസ്തികയിൽ വിരമിച്ച വി കലാധരനും, 29 ഡോക്ടർ വി പി ജോയ് ഐ എ എസും ശ്രുതം പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, ടി എം ജയകൃഷ്ണൻ, ഡോക്ടർ എം കെ സുരേഷ് ബാബു, കെ എം വിജയകുമാർ, എ രഞ്ജിത് കുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പിലാത്തറ ശ്രീ വിഘ്നേശ്വര സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ സാർവജനിക ഗണേശോത്സവം നടന്നു. ചന്തപ്പുര വണ്ണാത്തിക്കടവിൽ വിഗ്രഹ നിമഞ്ജനത്തോടെ ഗണേശോത്സവം സമാപിച്ചു. വിശ്വാകാരനുമാണ് മഹാഗണപതി, ഭൂമിയും ജലവും അഗ്നിയും ആകാശവും വായുവും വാണിയും ഗണേശൻ തന്നെ, സത്യം രജസ് തമസ് എന്നിവയിലെല്ലാം. പിലാത്തറ ശ്രീ വിഘ്നേശ്വര സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ സാർവജനിക ഗണേശോത്സവം നടന്നു. രാവിലെ മഹാഗണപതി ഹോമവും ഉണ്ടായിരുന്നു. കശ്യപ റിസർച്ച് ഫൗണ്ടേഷന്റെ ബൃഹത് അഗ്നിഹോത്രവും തുടർന്ന് ഗണേശ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള നിമഞ്ജന ഘോഷയാത്ര പിലാത്തറ നഗരപ്രദക്ഷിണത്തിനു ശേഷം ചന്തപുര വണ്ണാത്തിക്കടവിൽ വിഗ്രഹ നിമഞ്ജനത്തോടെ സമാപിച്ചു. മധു മാട്ടൂൽ, പ്രശാന്തൻ ചുള്ളേരി, കെ വി ഉണ്ണികൃഷ്ണ വാര്യർ, വി വി ഉണ്ണികൃഷ്ണൻ, പി പി പവിത്രൻ, രഖിൽ പി വി, സതീശൻ കക്കോണി, സനേഷ് സി കെ, ജിതിൻ കുഞ്ഞിമംഗലം എന്നിവർ നേതൃത്വം നൽകി. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് അതിദരിദ്ര ഗുണഭോക്താവിനുള്ള ഭൂമി വാങ്ങി നൽകൽ ചടങ്ങ് ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ ഭൂമി രജിസ്റ്റർ ചെയ്ത രേഖ ഗുണഭോക്താവിന് കൈമാറി. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യ ഗുണഭോക്താവിനുള്ള ഭൂമി വാങ്ങി നൽകൽ ചടങ്ങ് ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ ഭൂമി രജിസ്റ്റർ ചെയ്ത രേഖ രാധ കിഴക്കെ വീട്ടിൽ എന്ന ഗുണഭോക്താവിന് കൈമാറി. അപേക്ഷിച്ചിട്ടുള്ള കുറച്ച് ആളുകൾ നമ്മുടെ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലും ഈ വർഷം ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വീട് ലഭ്യമാക്കാനുള്ള പ്രവർത്തനത്തിലാണ് പഞ്ചായത്ത്.
അതുപോലെ തന്നെ ഇപ്പോൾ 76 ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ വീട് എഗ്രിമെൻ്റ് വെച്ച് നിങ്ങളോട് നേരത്തെ വി ഒ പറഞ്ഞതുപോലെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് നമുക്ക് ഈ വർഷം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി രോഹിണി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ദിലീപ് പുത്തലത്ത്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി വി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത എം ഡി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി പി അംബുജാക്ഷൻ, സി ഡി എസ് ചെയർപേഴ്സൺ എം വസന്ത, ടി വി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. ചെറുവത്തൂർ രാമൻചിറ വി വി സ്മാരക വായനശാലയും വനിതാവേദിയും ചേർന്ന് സംഘടിപ്പിച്ച ഗ്രാമോത്സവം സമാപിച്ചു. ഗ്രാമോത്സവ സമാപന യോഗം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു. ചെറുവത്തൂർ രാമൻചിറ വി വി സ്മാരക വായനശാലയും വനിതാവേദിയും ചേർന്ന് സംഘടിപ്പിച്ച ഗ്രാമോത്സവം സമാപിച്ചു. കായിക സാംസ്കാരിക പരിപാടികളോടെ നടന്ന ഗ്രാമോത്സവ സമാപന യോഗം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു. ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരും, കുട്ടികൾ, അതുപോലെ തന്നെ യുവതലമുറകൾ, അതുപോലെ തന്നെ സ്ത്രീകൾ ഒക്കെയുള്ള ആൾക്കാർ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വായനശാല കേന്ദ്രീകരിക്കുന്ന സ്ഥലത്തെത്തുന്നുണ്ട്. അത് രാവിലെ തൊട്ട് തന്നെ ഈ വൈകുന്നേരത്തെ വടംവലി ഉൾപ്പെടെയുള്ള പരിപാടിയിലേക്ക് എല്ലാവരും പങ്കെടുത്തുകൊണ്ട് വളരെ ആവേശത്തോടെ ഓണാഘോഷ പരിപാടി അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. പുരുഷ വനിതാ കമ്പവലി, ഊഹത്തൂക്കം തുടങ്ങിയ രസകരമായ 16 ഇനങ്ങളിൽ വിദ്യാർത്ഥികൾ മുതൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക് വരെയുള്ളവർക്ക് വിവിധ കായിക സാംസ്കാരിക പരിപാടികൾ നടന്നു. കെ മിനി അധ്യക്ഷത വഹിച്ചു. പി വി ചന്ദ്രൻ, എം പുഷ്പ, പി വി അജിത, കെ കുമാരൻ എന്നിവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് വി ചന്ദ്രൻ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. നാലര പതിറ്റാണ്ടുകൾക്ക് ശേഷം മാടായി ഗവൺമെന്റ് ഹൈസ്കൂളിലെ SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. പയ്യന്നൂർ DYSP കെ വിനോദ്കുമാർ മഹാസംഗമം ഉദ്ഘാടനം ചെയ്തു. പതിനാറാം വയസ്സിൽ കണ്ടുപിരിഞ്ഞവർ തങ്ങളുടെ 60-ാം വയസ്സിൽ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഓരോരുത്തരുടെ ഉള്ളിലും പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം. പഴയ വിശേഷങ്ങൾക്കൊപ്പം കൊച്ചുമക്കളുടെ വിശേഷങ്ങൾ വരെ അവർ പങ്കുവച്ചു. 1976-77 SSLC ബാച്ചാണ് 47 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുകൂടിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പയ്യന്നൂർ DYSP കെ വിനോദ്കുമാർ സംഗമം ഉദ്ഘാടനം ചെയ്തു. പെണ്ണും ആണെന്ന് പറഞ്ഞ എന്തോ ഒരു വിഭിന്നങ്ങളായ വേറെ താമസിക്കേണ്ട ആൾക്കാരുടെ ധാരണയായിരുന്നു അന്നത്തെ സമൂഹത്തിൽ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി വളരെ നല്ല രീതിയിൽ ഒരു കൂട്ടായ്മയായി സംഘടിപ്പിക്കാൻ കിട്ടുന്ന അവസരമാണ്. അപ്പൊ നിങ്ങളത് ഒരിക്കലും കെടാതെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്നത്തെ തലമുറ ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. ഇന്ന് നമ്മുടെ സമൂഹം, സോഷ്യൽ മീഡിയ, എല്ലാവരുടെ കയ്യിലും എന്താ പറയുക, ടച്ച് ഫോണുകളും പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. നെരുവമ്പ്രം ഗാർഡിയൻ ഏഞ്ചൽസ് അനാഥാലയത്തിലേക്ക് സാന്ത്വന സഹായവും നൽകി. പി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. എ വി ശ്രീനിവാസൻ, പി വി ഗിരിജ, ഡോക്ടർ ഷീജ, എം ഹൈമ, യു സജിത് കുമാർ, ബഷീർ സഖാഫി, എ വി കുഞ്ഞിരാമൻ, ഗോപിനാഥൻ, കെ കെ ശ്രീധരൻ, പി ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. പി ജെ ഡി സി അബുദാബി ഹരിത വിഷൻ 2030 ഭാഗമായി വിയറ്റ്നാം പ്ലാവിൻ തൈകൾ വിതരണം ചെയ്യും. September 21 പുതിയങ്ങാടി ഇസത്തുൽ ഇസ്ലാം കേന്ദ്ര മദ്രസയിൽ വെച്ച് വിതരണോദ്ഘാടനം എം വിജിൻ MLA നിർവഹിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമാസമായ റബിയുൽ അവൽ മാസത്തിൽ പ്രകൃതിയുടെ നന്മയ്ക്കായി ഒരുമയുടെ കരുതലിന് അബുദാബി PJDC ഹരിതമിഷൻ 2030 എന്ന പദ്ധതിയിലൂടെ തുടക്കം കുറിക്കും. September 21 പുതിയങ്ങാടി ഇസത്തുൽ ഇസ്ലാം കേന്ദ്ര മദ്രസയിൽ വെച്ച് പ്ലാവിൻ്റെ വിതരണോദ്ഘാടനം എം വിജിൻ MLA നിർവഹിക്കും. മത, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുതിയങ്ങാടി ദർസ് കമ്മിറ്റി പ്രസിഡന്റ് എ അബ്ദുൽ കരീം ഹാജി, എ മുഹമ്മദ് അഹമ്മദ്, ഹാരിസ് ലായിൻ, എ പി യാസിൻ തങ്ങൾ, ടി കെ അബ്ദുൽ ഹമീദ് ഹാജി, വി പി അബ്ദുൽ ഹമീദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. മേലയതിയടം വായനശാല ഗ്രന്ഥാലയത്തിന്റെയും കലാ സാംസ്കാരിക വേദിയുടെയും ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് ചിത്ര പ്രദർശനം ഒരുക്കി. നേഹ രമേശ് വരച്ച ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. മേലയതിയടം വായനശാല ഗ്രന്ഥാലയത്തിന്റെയും കലാ സാംസ്കാരിക വേദിയുടെയും ആഭിമുഖ്യത്തിൽ ചിത്ര പ്രദർശനം ഒരുക്കി.
ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് ചിത്രപ്രദർശനം ഒരുക്കിയത്. നേഹ രമേശ് വരച്ച ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന കോഴിക്കോടാണ്. GHSS കാരപ്പറമ്പിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഞാൻ വരച്ചതാണ് ഇതൊക്കെ. ഞാൻ 3ാം ക്ലാസ് തൊട്ട് ഡ്രോയിങ് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ 10ാം ക്ലാസ് വരെ ഡ്രോയിങ് പഠിച്ചു. പിന്നെ 7ാം ക്ലാസ് വരെ അങ്ങനെ അധികം വരയ്ക്കുന്നില്ലായിരുന്നു. പിന്നെ ലോക്ക്ഡൗൺ ആയപ്പോൾ വരയ്ക്കാനുള്ളൊരു ഇത് വന്നപ്പോൾ പിന്നെ ലോക്ക്ഡൗൺ സമയത്ത് ഇരുന്ന് വരച്ചു. അങ്ങനെ എന്താ പറയുക, 10ാം ക്ലാസ് വരെ ഞാൻ പഠിക്കാൻ പോയി. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി. വരയ്ക്കാനുള്ള സമയം കിട്ടാറില്ല, പക്ഷെ എന്നാലും പഠിത്തത്തിനിടെ കൂടെ ഞാൻ വരയ്ക്കാൻ നോക്കും. അങ്ങനെയാണ് ഇത്രയും വരച്ചുണ്ടാക്കിയത്. മേലേതിയടം കലാ സാംസ്കാരിക വേദി മുൻ സെക്രട്ടറിയും CPM ചെറുതാഴം ലോക്കൽ കമ്മിറ്റി മെമ്പറുമായ കെ രമേശൻ പ്രദർശനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വളരെ മികച്ചതായിരുന്നു. ഒപ്പം തന്നെ നിരവധി ആൾക്കാർ, 100 കണക്കിന് ആൾക്കാരാണ് ഇന്ന് ആ ചിത്രങ്ങൾ കണ്ട് ആസ്വദിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാടായിയിൽ ഖനനം ചെയ്ത 35 ഏക്കർ സ്ഥലത്ത് മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം സംരക്ഷിച്ച ബയോഡൈവേഴ്സിറ്റി ഏരിയയാക്കി മാറ്റാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ട് KCCPL ചെയർമാൻ TV രാജേഷ്, MD ആനക്കെ ബാലകൃഷ്ണൻ എന്നിവർ ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ചു. മൈനിംഗ് ഏരിയയെ വീണ്ടെടുക്കുന്ന ഒരു മോഡൽ പ്രൊജക്റ്റായാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഷോപ്രിക്സ് ഷോപ്പിംഗ് മാളിൽ ഉണ്ടായത് വൻ തീപിടുത്തം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. 3 കോടിയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. പള്ളിക്ക് ചുറ്റുമുള്ള 1.5 ഏക്കറിലേറെ സ്ഥലത്ത് ഒറ്റയ്ക്ക് കൃഷി ചെയ്ത് മികച്ച വിളവുണ്ടാക്കി പഴയങ്ങാടിയിലെ നിരുവമ്പ്രം സെന്റ് ഫ്രാൻസിസ് അസീസി ചർച്ച് വികാരി ഫാദർ മാത്യു കുഴിമലയിൽ 16 വർഷമായി വൈദിക സേവനം നടത്തിയ എല്ലായിടത്തും നിലമൊരുക്കി കൃഷിയോഗ്യമാക്കി നട്ടുനനച്ച് മികച്ച നേട്ടം കൊയ്തിട്ടുണ്ട് ഈ വൈദികൻ. അത്യപൂർവമായ അസുഖം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷാൻ തലശ്ശേരി നടത്തുന്ന ജീവകാരുണ്യ യാത്ര കാസർഗോഡ് ജില്ല പിന്നിട്ടു. ജീവകാരുണ്യ യാത്രയ്ക്ക് തൃക്കരിപ്പൂർ തണൽ ബ്ലഡ് ഡൊണേഴ്സിന്റെ സഹകരണത്തോടെ നൽകിയ സ്വീകരണ യോഗം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാബ ഉദ്ഘാടനം ചെയ്തു. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.